Hi friends, Malayalam Techno Keralam YouTube channel. So, we will do an unboxing video. Xiaomi March 17 a budget phone. So, we will online class. Budget value വേണമെന്ന് ഉദ്ദേശിക്കുന്നവർ ഈ വീഡിയോ ഒന്ന് അവസാനം വരെ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ഈ ടെക്നോ കേരളം യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടരെ കാണുന്ന ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ ഫോണിന്റെ കവറിലൊക്കെ എഴുതിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇവിടെ നമ്മൾ എഴുതിയിട്ടുണ്ട് ഇന്ത്യസ് നമ്പർ 1 സ്മാർട്ട് ഫോൺ ബ്രാൻഡ് എന്നാണ് ഷവോമി ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ സൈഡിൽ ഷവോമിയുടെ ഒരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫോണിന്റെ ലോഗോ, അത് കഴിയുമ്പോൾ ഇവിടെ ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 720G എന്നുള്ള പ്രോസസ്സർ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു ലോഗോ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ബോക്സിന്റെ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ Redmi Note 9 Pro എന്ന് കാണാം. പിന്നെ അത് അപ്പുറത്തെ സൈഡും അതേ സെയിം ആണ്. പിന്നെ നമുക്ക് ബോക്സിന്റെ ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെ ക്വാൽകോം സ്നാപ്ഡ്രാഗൺ 720G ഹൈ പെർഫോമൻസ് എന്നാണ് എഴുതുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനിൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ വെച്ച് നമുക്ക് സ്നാപ്ഡ്രാഗൺ 720G എന്ന് പറയുന്ന ഒരു പവർഫുൾ പ്രൊസസ്സറാണ്. മാത്രമല്ല നമ്മുടെ ഈ പ്രൊസസ്സർ വെച്ച് നമുക്ക് ഈ ബാറ്ററിയുടെ ഡ്രോപ്പ് കുറച്ചേ ഉള്ളൂ എടുക്കത്തുള്ളൂ. അതായത് ബാറ്ററി ഡ്രോപ്പ് ചെയ്യുന്ന പ്രൊസസ്സർ അല്ല ഇത്. പിന്നെ നമുക്ക് 48 മെഗാപിക്സലിന്റെ അൾ ക്വാഡ് ക്യാമറ എന്നുള്ള സെറ്റപ്പിലാണ് ഈ ഫോണിന്റെ ബാക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഡോട്ട് ഡിസ്പ്ലേ ഫുൾ HD+ ഡിസ്പ്ലേ ആണ്. പിന്നെ ഗൊറില്ല ഗ്ലാസ് 5ന്റെ പ്രൊട്ടക്ഷനും ഫ്രണ്ടിലും ബാക്കിലും ഗ്ലാസ് ആയത് കാരണം നമുക്ക് രണ്ട് സൈഡിലും ഗൊറില്ല ഗ്ലാസ് 5ന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് 5020 mAh ബാറ്ററിയാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. 5020 mAh എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സാധാരണക്കാരനും പിന്നെ നമ്മുടെ ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഭയങ്കര ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കാൻ പോവാണ്. ആദ്യം തന്നെ നമുക്ക് ഇവിടെ ഒരു കവർ കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. ഇവിടെ ഒരു സിം എജക്ടർ പിൻ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഷവോമിയുടെ യൂസർ മാനുവൽ കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് കേസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. 2-3 ദിവസമൊക്കെ നമുക്ക് ഫോണിലിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ട്രാൻസ്പെറൻറ്റ് കേസ് ഉണ്ട്. ഇനി നമുക്ക് ഫോണൊന്ന് എടുത്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഫോൺ. അടിപൊളി ലുക്കാണ്. ഇത് കളറ് അറോറ ബ്ലൂ എന്ന് പറഞ്ഞ ഒരു കളറാണ്. ഇവിടെ 4 ക്യാമറ സെറ്റപ്പ് വരും. ഫോൺ ഒന്ന് ഓൺ ആക്കാം. ഫോൺ ഓൺ ആക്കി ബൂട്ട് ചെയ്ത് നോക്കാം. അപ്പം ഫോൺ ഇങ്ങനെ മാറ്റി വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നത് 18 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറാണ് ലഭിക്കുന്നത്. അത്യാവശ്യം ഒരു നല്ല 18 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ എന്ന് പറയുമ്പം നമ്മുടെ സാധാരണ ഒരു ഫോൺ ചാർജ് ചെയ്യുന്നതിനേക്കാളും ഒരിരട്ടിയും കൂടെ കൂടുതൽ നമുക്കിതിൽ ലഭിക്കുന്നുണ്ട്. കണ്ടോ, അടിപൊളി ലുക്കൊക്കെ ഉള്ള ഫാസ്റ്റ് ചാർജറാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു USB Type-C കേബിൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫോൺ ബൂട്ടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ഈ ഫോണിന്റെ ബാക്ക് വശവും ഫ്രണ്ടും സൈഡും എല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. അതെങ്ങനെയുണ്ടെന്നൊക്കെ സ്റ്റൈലിഷ് ആണോ എന്നുള്ള കാര്യം അറിയാം. അപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ സിംഡ്രയുടെ ട്രാക്ക് ഉണ്ട്. പിന്നെ ബാക്ക് താഴെ വരുമ്പോൾ 3.5 mm ജാക്കും പിന്നെ Type-C കേബിളിന്റെ ജാക്കും പിന്നെ പ്രൈമറി മൈക്രോഫോണും പിന്നെ സ്പീക്കർ ഡ്രില്ലുമാണ് വരുന്നത്. പിന്നെ നമുക്കിത് ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ വോളിയം ബട്ടണും പിന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് ബട്ടണും പിന്നെ നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് നോയിസ് ക്യാൻസലേഷൻ മൈക്കും കാണാം.
പിന്നെ ഇവിടെ IR ബ്ലാസ്റ്ററും സെറ്റ് ചെയ്ത് കാണാം. ഈ IR ബ്ലാസ്റ്ററിന്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ TV ഒക്കെ കാണുമ്പോൾ അപ്പോൾ നമുക്ക് റിമോട്ടൊക്കെ മിസ്സാവുകയാണെങ്കിൽ നമുക്ക് ആ റിമോട്ടായിട്ട് നമ്മൾ ഈ ഫോൺ യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു നല്ല അഡ്വാൻറ്റേജ് ആയിട്ടാണ് റെഡ്മി കൊണ്ടുവന്നിരിക്കുന്നത്. റെഡ്മിയുടെ എല്ലാ വേരിയന്റ് ഫോണുകളിലും അത് ലഭ്യമാണ്. പിന്നെ നമ്മൾ ഈ ഫോണിന്റെ ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ 48 മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയും 8 മെഗാ പിക്സലിന്റെ ഒരു സെക്കൻഡറി ക്യാമറയും പിന്നെ 5 മെഗാ പിക്സലിന്റെ ഒരു വൈഡ് ആംഗിൾ ക്യാമറയും പിന്നെ 2 മെഗാ പിക്സലിന്റെ ഒരു മാക്രോ ലെൻസുമാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ ബാക്കിൽ ഈ ഡിസൈൻ മെയിൻ ആയിട്ട് നിർമ്മിച്ചിരിക്കുന്നത് P2A കോട്ടിംഗ് എന്ന് പറഞ്ഞൊരു കോട്ടിംഗ് ചെയ്ത കാരണം നമുക്ക് സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ചെറിയൊരു മഴത്തുള്ളികളെ ഒക്കെ ഇത് റെസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ഫോണിന്റെ ഫ്രണ്ട് വശത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു പഞ്ച് ഹോൾ ഡിസ്പ്ലേ എന്നാണ് ഇതിന്റെ ഡിസ്പ്ലേക്ക് പറയുന്നത്. പിന്നെ ഇവിടെ ഇതിന്റെ 6.67 ഇഞ്ചിന്റെ ഫുൾ HD പ്ലസ് ഡിസ്പ്ലേ ആണ് നമുക്ക് ഇത് ലഭിക്കുന്നത്. നമ്മൾ ഈ ഫോൺ ഒന്ന് ഓൺ ആക്കാൻ പോവാണ്. അപ്പൊ ഓൺ ആക്കിയപ്പോൾ നമുക്ക് 60 ഹെർട്സിന്റെ റിഫ്രഷിംഗ് സിസ്റ്റം ആണ് ഇതിന് ലഭിക്കുന്നത്. സാധാരണ ഒരു റിഫ്രഷിംഗ് സിസ്റ്റം ആണ്. പിന്നെ നമുക്ക് ഫിംഗർ പ്രിന്റ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ഫിംഗർ പ്രിന്റ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വളരെ ഫാസ്റ്റിലാണ് നമുക്ക് ഇവിടെ ഫിംഗർ പ്രിന്റ് ലഭിക്കുന്നത്. കാരണം വളരെ അടിപൊളിയാണ് ഫിംഗർ പ്രിന്റ്. ഇനി നമുക്ക് ഇതിന്റെ ഫേസ് ലോക്ക് ഒന്ന് നമുക്ക് ഇട്ട് നോക്കാം. നോക്കാൻ പോവാണ്. കണ്ടോ, കാണിച്ചു തരാം. വളരെയധികം ഫാസ്റ്റ് ആയിരുന്നു. ഇനി ഇതിന്റെ ഫോണിന്റെ അകത്തുള്ള നമുക്ക് ഇതിന്റെ MI വേർഷനും പിന്നെ നമ്മുടെ ആൻഡ്രോയിഡിന്റെ ഏത് വേർഷനാണ് നമുക്ക് യൂസ് ചെയ്തേക്കുന്നത് അങ്ങനെയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഇപ്പൊ ഇതിൽ നമ്മൾക്ക് MI UI വേർഷൻ 11.0.7 എന്ന് പറഞ്ഞ വേർഷനാണ് കിട്ടിയിരിക്കുന്നത്. അതായത് MI UI 11 ആണ് ലഭിച്ചിരിക്കുന്നത്. MI സാധാരണ ഒരു വേർഷൻ പുറകോട്ടാണ് സാധാരണ ഇടാറുള്ളത്. എന്താണെന്ന് അറിയാമല്ല, ഈ ഫോണിലാണെങ്കിൽ MI വേർഷൻ ഇച്ചിരി മുൻപോട്ടിട്ട് അവർ ഫോൺ ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആൻഡ്രോയിഡ് വേർഷൻ 10 ആണ് കിട്ടിയിരിക്കുന്നത്. 10 ആണ് ലഭിച്ചിരിക്കുന്നത്. കണ്ടോ, 10 എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് ഇട്ടിട്ടുണ്ട്. ആൻഡ്രോയിഡ് 10 എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് സ്റ്റോറേജ് ഇതിന്റെ കാണാം. 64 GB ആണ് ഇതിന്റെ സ്റ്റോറേജ്. ആ വേരിയന്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പ്രൈസിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ 4GB 64 GB വേരിയന്റിന് 14,000 rupees പിന്നെ 6GB 128 GB റോം ഉള്ള ഫോണിന് നമുക്ക് പ്രൈസ് വരുന്നത് 16,000 രൂപയാണ് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പം ഈ ഫോണിന്റെ ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതിന്റെ ക്യാമറ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോ ഫോട്ടോ മോഡിലാണ് നടക്കുന്നത്. ഇനി നമുക്ക് 48 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയിലേക്ക് നമുക്ക് ഇടാം. അപ്പം നമുക്ക് ഒറ്റ ഫ്രെയിമിലുള്ള ഫോട്ടോ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള പ്രശ്നമാണ്. പിന്നെ ഇതിന്റെ പോർട്രേറ്റ് മോഡ് അടിപൊളി പോർട്രേറ്റ് മോഡാണ്. നിങ്ങൾക്ക് ഇതിന്റെ ക്യാമറയുടെ റിവ്യൂ എല്ലാം വേണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴെ ചെന്ന് കമന്റ് ചെയ്യുക. ജസ്റ്റ് കമന്റ് ചെയ്ത് ഞാൻ ഈ ഫോണിന്റെ കറക്റ്റ് ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളും ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ളതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമന്റിന്റെ എണ്ണ അനുസരിച്ച് നമ്മൾ അതിന്റെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇവിടെ ഇതിൽ അൾട്രാ വൈഡ് ഒക്കെ കിട്ടുന്നുണ്ട്. അൾട്രാ വൈഡ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി പെർഫോമൻസ് ആണ് ക്യാമറയുടെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ സ്ലോ മോഷൻ ഒക്കെ എനേബിൾ ആണ്, എല്ലാം എനേബിൾ ആണ് ഇതിൻ്റെ അകത്ത്. ഫ്രണ്ട് ക്യാമറയിലേക്ക് വന്നാൽ 16 മെഗാ പിക്സലിന്റെ ഒരു ഫ്രണ്ട് ക്യാമറ ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. 16 മെഗാ പിക്സലിന്റെ അതും ഒരു പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് ഇരിക്കുന്നത്. അല്ല ഫ്രണ്ട്സ്, അപ്പൊ എന്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. കാരണം ഈ ബഡ്ജറ്റ് ഫോണുകൾ എടുക്കാനിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഇത് വലിയൊരു ഉപകാരമായിരിക്കും അവർക്ക്. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള, ഫ്ലാഷ് സെയിലിൽ ഫോൺ എടുക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ താഴെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത എപ്പിസോഡുകളായിട്ട് നമ്മൾ അതുപോലത്തെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ വി ആർ സൈനിങ് ഔട്ട്.